ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മാവീസ് കിച്ചൻ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്, സുഖിയൻ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിനായിട്ടുള്ള ചെറുപയർ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു കപ്പ് ചെറുപയർ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 6 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ചെറുപയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തലേ ദിവസം വേണമെങ്കിലും വെള്ളത്തിൽ കുതിർത്ത് വെക്കാം ചെറുപയർ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരു വിസിൽ വരുന്നവരെ കുക്ക് ചെയ്തിട്ട് എടുക്കുക. ഒരു വിസിൽ മാത്രം മതിയാവും. ഒരു വിസിൽ വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദ, 1 ടേബിൾ സ്പൂൺ കടലപ്പൊടിയും 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കണം. ഇതിലേക്ക് 1 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറേശ്ശെ ചേർത്തൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഓവർ തിക്ക് ബാറ്ററും ആവരുത്, ഓവർ ലൂസും ആവരുത്, ഒരു മീഡിയം തിക്കിൽ വേണം എടുക്കാനായിട്ട്. ഇനി ഇതിന് ചെറിയൊരു കളർ കിട്ടാനായിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ ബാറ്റർ റെഡിയാക്കേണ്ടത്. ഓവർ തിക്കും ആവാൻ പാടില്ല, ഓവർ ലൂസും ആവാൻ പാടില്ല. ഇതിലേക്ക് മധുരത്തിനായിട്ട് നമ്മൾ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 3 കട്ട ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തൊന്ന് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കരയൊക്കെ നന്നായി ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ശർക്കര ഒന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ചെറുപയറൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് തേങ്ങ ചിരവിയത് കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ ഉരുക്കി വെച്ച ശർക്കര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നല്ലൊരു സ്മെല്ലിനും ഫ്ലേവറിനും വേണ്ടിയിട്ട് ഒരു നുള്ള് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണം. 3-4 മിനിറ്റ് അടച്ചു വെച്ച് ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. ഇപ്പോൾ ഇതിൽ വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്ന് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കിത് ഓരോ ബോൾസാക്കി മാറ്റണം. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് ഓരോ ബോൾസാക്കി മാറ്റുക. അപ്പോൾ ഓരോ ബോൾസും നമ്മൾ മാവിൽ മുക്കിയിട്ടാണ് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് ഓരോ ബോൾസാക്കിയിട്ട് എടുക്കാം. ഇവിടെ ഞാൻ
ഞാനിതെല്ലാം ഓരോ ബോൾസാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഓരോ ബോൾസും മുങ്ങുന്ന രീതിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ ഓരോ ബോൾസും മാവിലിട്ട് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കണം. നന്നായി മുക്കിയെടുത്തിട്ട് നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. ഇങ്ങനെയെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഹെൽത്തി ആൻഡ് ടേസ്റ്റി സുഖിയാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മാവീസ് കിച്ചൺ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.